നമ്മളെ സംബോധന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സഹോദരി സഹോദരന്മാർ, ഇതിൽ പങ്കെടുക്കുക, ഇതിൻ്റെ ഭാഗമായി മാറുക, അങ്ങനെ ഒരു സന്തോഷത്തിൽ പങ്കുചേരുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ഏറെ ഗുണകരമായ ഒരു പരിപാടിയാണ്. ഇവിടെ പറഞ്ഞ പോലെ മൂന്നാല് ദുരന്തങ്ങളെ ചെറിയ കാലയളവിൽ അവസരമാക്കിയെടുത്ത് കേരളത്തെ പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇതിൽ നല്ല തോതിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നൽ. അതായത് ജനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നല്ല നിലക്ക് തന്നെ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ജനപങ്കാളിത്തം ഏതൊരു കാര്യത്തിൻ്റെയും വിജയത്തിൽ പ്രധാനമാണ്. അതിലും വലിയ കുറവ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്നാണ് കാണാൻ കഴിയുക. അപ്പോൾ ജനപങ്കാളിത്തത്തോടെ ഇതിനുള്ള ശ്രമം നടത്തുമ്പോൾ നിങ്ങളുടേതുപോലുള്ള അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വിദഗ്ധർ കൂടി ഇതുമായി സഹകരിക്കുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നമുക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ പ്രവർത്തനങ്ങൾക്ക് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇപ്പോൾ ധാരാളം നിർദ്ദേശങ്ങൾ പല വഴിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ സമഗ്രമാക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ നിർദ്ദേശങ്ങളെല്ലാം ശാസ്ത്രീയമായി പരിശോധിച്ച് ഏറ്റവും മെച്ചപ്പെട്ടത് സ്വീകരിക്കുക എന്ന നിലയാണ് നാം കൈക്കൊള്ളാൻ പോകുന്നത്. ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ദുരന്ത സാധ്യത എവിടെയൊക്കെയാണ് എന്നത് കൃത്യമായി അടയാളപ്പെടുത്തി പോകാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് വേണം നാടിൻ്റെ ശരിക്കുള്ളൊരു വികസന സങ്കല്പത്തെ രൂപപ്പെടുത്താൻ. അത് സാധാരണ നിലയ്ക്ക് കഴിയുക നിങ്ങളെപ്പോലുള്ള വിദഗ്ധർക്കാണ്. അപ്പോൾ ആ വിദഗ്ധരാണ് ആ ചുമതല ഏറ്റെടുക്കേണ്ടത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്. ഇപ്പോൾ രണ്ട് ദിവസമായി നിങ്ങളിവിടെ ചർച്ച ചെയ്യുന്നു. ഒരു വിഷയാടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് ചർച്ചയും ഫലപ്രദമായി നടന്നുവെന്ന് നേരത്തെ ഇവിടെ ശേഖർ പറയുകയുണ്ടായി. അപ്പോൾ ഒട്ടേറെ നിർദ്ദേശങ്ങൾ സമഗ്രമായി തന്നെ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ? ഏതായാലും നാം കാണേണ്ടത് ഇതോടുകൂടി അവസാനിക്കുന്നതല്ല കേരളത്തിൻ്റെ പുനർനിർമ്മാണം. അതൊരു തുടർ പ്രക്രിയയാണ്. അതിൽ ഇനിയും നിങ്ങളുടെ ഇടപെടലും സഹായവും വേണ്ടതായി വരും. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ അക്കാര്യത്തിലും നിങ്ങളുടെ സഹായം ആവശ്യമായി വരും. ഇവിടെ ഞങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മികച്ച സാങ്കേതിക വിദ്യയും നമുക്ക് സ്വായത്തമാക്കാൻ കഴിയണം. അതിനനുസൃതമായിട്ടുള്ള നടപടികൾ ഇവിടെ സ്വീകരിക്കാൻ കഴിയണം. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സഹായവും സഹകരണവും അക്കാര്യത്തിൽ നല്ല നിലക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയുള്ള ഗവേഷണങ്ങളും തുടർ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമായി ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഏറെ സഹായകരമാകും. നിങ്ങളുടെ പ്രവർത്തനത്തിലും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ക്രമീകരണം കൊണ്ടുവരാൻ നിങ്ങളും ശ്രദ്ധിക്കണമെന്നും കൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ ഇടപെടൽ ആഗ്രഹിക്കുന്നതുപോലുള്ള കേരളത്തിൻ്റെ പുനർനിർമ്മാണത്തിന്
അങ്ങേയറ്റം സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിനായി എത്തിച്ചേർന്ന എല്ലാവർക്കും കേരളത്തിൻ്റെ നന്ദി കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ സ്നേഹാഭിവാദനം.